ഒന്നാം ലോകയുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാള സങ്കേതങ്ങളെ ആക്രമിച്ച യംഡൻ എന്ന ജർമ്മൻ അന്തർവാഹിനിയുടെ ഉപസേനാ നായകനായിരുന്നു മലയാളിയായ ചെമ്പകരാമൻ പിള്ള. തിരുവനന്തപുരത്ത് 1891 സെപ്റ്റംബർ 15 ചെമ്പകരാമൻ പിള്ള ജനിച്ചു. 14 തന്നെ ദേശസ്നേഹവും രാഷ്ട്രീയ ബോധവും ചെമ്പകരാമനിൽ വളർന്നു കഴിഞ്ഞിരുന്നു. 1905 ബംഗാൾ വിഭജനം ബ്രിട്ടീഷുകാർക്കെതിരായി ജനരോക്ഷം ഇളക്കിവിട്ടു. ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ അതിനെതിരെ ആരംഭിച്ച പ്രക്ഷോഭം രാജ്യമെങ്ങും വ്യാപിച്ചു. വിദ്യാർത്ഥികളും മറ്റും പഠനം ഉപേക്ഷിച്ച് പ്രക്ഷോഭത്തിൽ പങ്കെടുത്തപ്പോൾ ചെമ്പകരാമൻ പിള്ളയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസിന്റെ നോട്ടപ്പുള്ളിയായി മാറി. പക്ഷേ ചെമ്പകരാമൻ പിള്ള തളർന്നില്ല, പോരാട്ടം ഒളിപ്രവർത്തനമാക്കി. ഈ പശ്ചാത്തലത്തിലാണ് ലോകസഞ്ചാരിയും ജന്തുശാസ്ത്രജ്ഞനുമായ ജർമ്മൻകാരൻ സർ വാൾട്ടർ വില്യംസ് തിരുവനന്തപുരത്ത് വന്നത്. യുവജനങ്ങളുമായി പരിചയപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരാണ് അവരെന്ന് തീർച്ചപ്പെടുത്താൻ ജർമ്മനി അയച്ച ചാരനായിരുന്നു വാൾട്ടർ വില്യംസ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ചെമ്പകരാമൻ പിള്ളപ്പെട്ടു. അങ്ങനെ 1906 15 അദ്ദേഹം വാൾട്ടർ വില്യംസിന്റെ സഹായത്തോടെ നാടുവിട്ടു. ഇറ്റലി, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, ജർമ്മനി എന്നിവിടങ്ങളിൽ പഠിച്ച് ബഹുഭാഷാ പണ്ഡിതനായ ചെമ്പകരാമൻ പിള്ള ബെർലിൻ സർവകലാശാലയിൽ നിന്ന് ധനശാസ്ത്രത്തിലും എഞ്ചിനീയറിംഗിലും ഡോക്ടറേറ്റ് നേടി. ബെർലിൻ സർവകലാശാലയിൽ ഇന്റർനാഷണൽ പ്രോ ഇന്ത്യൻ കമ്മിറ്റി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് ഭാരത സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തനം തുടങ്ങി. ഇക്കാലത്ത് തന്നെ പ്രോ ഇന്ത്യ എന്ന പത്രവും തുടങ്ങി. സ്വാതന്ത്ര്യ സമര രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇന്ത്യക്കാർക്ക് ആ പത്രം നല്ല പ്രചോദനം നൽകി. ജർമ്മൻ ചക്രവർത്തി കൈസറുമായുണ്ടായിരുന്ന സൌഹൃദം ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള ഇന്ത്യയുടെ മോചനത്തിന് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിച്ച പിള്ള ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മൻ സൈന്യത്തിൽ ചേർന്നു. ജർമ്മൻ നാവികസേനയുടെ യംഡൻ എന്ന അന്തർവാഹിനി കപ്പലിൽ അദ്ദേഹം ജോലി ചെയ്തു. എന്നാൽ യുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ തകർന്നു. 1919 വിയന്നയിൽ വെച്ച് സുഭാഷ് ചന്ദ്രബോസുമായി പരിചയപ്പെട്ടു. ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള വ്യാപാര വാണിജ്യ അഭിവൃദ്ധിക്കായി പരിശ്രമിച്ച പിള്ള 1930 ബെർലിനിലെ ഇന്ത്യൻ വാണിജ്യ ഫെഡറേഷൻ പ്രസിഡന്റായി. ജർമ്മനിയിൽ പ്രവർത്തിക്കവേ ഗാന്ധിജി, നെഹ്റു തുടങ്ങിയവരുമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തു. പിന്നീട് അഡോൾഫ് ഹിറ്റ്ലറും നാസി പാർട്ടിയും ജർമ്മനിയിൽ അധികാരം പിടിച്ചെടുത്തപ്പോഴും ചെമ്പകരാമൻ പിള്ള ജർമ്മൻ രാഷ്ട്രീയ രംഗത്ത് സജീവമായിരുന്നു. പക്ഷേ ആ നല്ല കാലം അധികം നീണ്ടുനിന്നില്ല. തന്റെ നയതന്ത്ര പ്രതിനിധികളുമായി ചില രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് ഹിറ്റ്ലർ നടത്തിയ മോശം പരാമർശങ്ങളിൽ ക്ഷുഭിതനായ പിള്ള ഇന്ത്യൻ മഹത്വത്തെപ്പറ്റി ചെയ്ത പ്രസംഗം ഹിറ്റ്ലറെ ചൊടിപ്പിച്ചു. ക്രമേണ നാസികൾ പിള്ളയോട് പിണങ്ങി. സാവധാനത്തിലുള്ള വിഷസംക്രമണത്തിലൂടെ പിള്ളയെ കൊല്ലാനുള്ള ശ്രമം നടത്തിയ നാസികൾ ഒടുവിൽ അതിൽ വിജയിച്ചു. ഇതിനിടെ അദ്ദേഹത്തിന് ജർമ്മനിയിലുണ്ടായിരുന്ന വസ്തുവകകൾ സർക്കാർ ജപ്തി ചെയ്തു. നാസികളുടെ ക്രൂരമർദ്ദനത്തിനും അദ്ദേഹം ഇരയായി. 1934 മെയ് 26 സംശയകരമായ സാഹചര്യത്തിൽ ചെമ്പകരാമൻ പിള്ള മരണമടഞ്ഞു. സ്വതന്ത്ര ഭാരതത്തിന്റെ കൊടിക്കപ്പലിലെ ജന്മദേശത്തേക്ക് മടങ്ങൂ എന്നായിരുന്നു പിള്ളയുടെ പ്രതിജ്ഞ. അത് പാലിക്കാനായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഇന്ത്യൻ നാവികസേനയുടെ കൊടിക്കപ്പലിൽ 1966 സെപ്റ്റംബറിൽ കൊച്ചിയിലേക്ക് കൊണ്ടുവരികയും കന്യാകുമാരിയിൽ നിമജ്ജനം ചെയ്യുകയും ചെയ്തു.